വെൽക്കം ടു ഹോം വിഷൻ ആൻഡ് ടെക്. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് വാട്ടർ ലെവൽ വ്യൂവർ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനുവേണ്ട സാധനങ്ങൾ ഇതൊക്കെയാണ്: 3 ഇഞ്ച് പി വി സി പൈപ്പ് 20 സെൻറ്റിമീറ്റർ, 3 ഇഞ്ച് എൻ ക്യാപ്പ് 2 എണ്ണം, 2 ഹുക്ക്, പിന്നെ 25 mm പി വി സി എൻ ക്യാപ്പ് 2 or 3, 25 mm പി വി സി പൈപ്പ് 3 ചെറിയ കഷ്ണം, 25 mm പി വി സി എൽബോ 2 എണ്ണം, 25 mm പി വി സി മെയിൽ ആൻഡ് ഫീമെയിൽ അഡാപ്റ്റർ 1, 25 mm പി വി സി ടി 1 എണ്ണം, പിന്നെ അവസാനമായിട്ട് 2 mm 1.5 മീറ്റർ പ്ലാസ്റ്റിക് കയർ. ഈ കാണുന്നത് എൻ്റെ വീട്ടിലെ വാട്ടർ ടാങ്കാണ്. ഇതിൽ എത്രത്തോളം വെള്ളമുണ്ടെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായില്ല. അതിന് നമ്മൾ സാധാരണ മൂടി തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നോക്കിയാലാണ് നമുക്ക് എത്രത്തോളം വെള്ളമുണ്ടെന്ന് മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ ഇതിലാകെ ഉള്ളത് അര ടാങ്ക് വെള്ളമാണ്. നമുക്കിനി ടാങ്കിൽ പൂർണ്ണമായിട്ടും വെള്ളമൊഴിച്ച് നിറക്കാം. ഇപ്പോൾ ടാങ്ക് ഏകദേശം പൂർണ്ണമായിട്ട് നിറഞ്ഞു കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് വാട്ടർ ലെവൽ വ്യൂവർ ഉണ്ടാക്കുന്നത്? അതിനായി നമ്മൾ 25 mm ഫീമെയിൽ അഡാപ്റ്റർ എടുക്കുക. എന്നിട്ട് 25 mm ഹോൾ നമ്മൾ വാട്ടർ ടാങ്കിൻ്റെ മൂടിയിൽ ഇടണം. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് 25 mm ഹോൾ സോ ബിറ്റാണ്. അത് നമ്മൾ ഡ്രില്ലിൽ ടൈറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒരു ഹോൾ നമ്മൾ ടാങ്കിൻ്റെ മൂടിയിൽ ഇടുക. ഇപ്പോൾ നമ്മൾ ഹോൾ ഇട്ട് കഴിഞ്ഞു. ആ ഹോൾ എങ്ങനെയുണ്ട് എന്ന് നമുക്ക് ഇപ്പോൾ നോക്കാം. അഡാപ്റ്റർ കയറുന്നതിനുള്ള കറക്റ്റ് ഹോളാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അതിനുശേഷം മെയിൽ അഡാപ്റ്റർ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇറക്കി വയ്ക്കുക. എന്നിട്ട് ഫീമെയിൽ അഡാപ്റ്റർ ഉപയോഗിച്ച് ഈ 2 അഡാപ്റ്ററും കൂടി കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്യുക. നല്ലതുപോലെ നമ്മളിത് ടൈറ്റ് ചെയ്യണം. എന്നിട്ട് പി വി സി പൈപ്പ് 1 ഇഞ്ച് നീളത്തിൽ ഇതേപോലെ പയ്യെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത 1 ഇഞ്ച് പൈപ്പിൻ്റെ കഷ്ണം അഡാപ്റ്ററിൽ ഉറപ്പിച്ച ശേഷം അതിൻ്റെ മുകളിൽ എൽബോ എടുത്ത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് 1 അടി നീളത്തിലുള്ള പൈപ്പിൻ്റെ കഷ്ണം എൽബോ ആയിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആദ്യ ഭാഗം ഇതേപോലെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഫ്ലോട്ട് ഉണ്ടാക്കാം. ഫ്ലോട്ട് ഉണ്ടാക്കുന്നതിന് ആവശ്യമുള്ള സാധനം 25 mm എൻ ക്യാപ്പ് 2 എണ്ണം, പിന്നെ 25 mm പൈപ്പ് 20 സെൻറ്റിമീറ്റർ നീളത്തിൽ, അത്രയും മതിയാകും. പൈപ്പിൻ്റെ മധ്യഭാഗത്ത് നമ്മളൊരു ഹോൾ ഇടുക. ആ ഹോളിൽ ആണ് നമ്മൾ ഹുക്ക് ടൈറ്റ് ചെയ്യേണ്ടത്. ഡ്രില്ല് ഉപയോഗിച്ച് ഇതേപോലെ ഒരു ഹോൾ ഇട്ടാൽ മതിയാകും. അതിനുശേഷം ഹുക്ക് എടുത്തിട്ട് ഇതേപോലെ നല്ലവണ്ണം നമ്മൾ ടൈറ്റ് ചെയ്യണം. എയർ ടൈറ്റ് ആയിരിക്കണം ഹുക്ക്. ഹുക്കിൽ എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും പശ വെച്ചിട്ട് ആ ഹുക്ക് അടച്ചു കളയണം. കാരണം ഈ ഫ്ലോട്ടാണ് വാട്ടർ ടാങ്കിൻ്റെ ഉള്ളിൽ പോകുന്നത്. വെള്ളം കയറിക്കഴിഞ്ഞാൽ ഈ ടാങ്ക് ഫ്ലോട്ട് കറക്റ്റായിട്ട് നമുക്ക് വർക്ക് ചെയ്യില്ല. അത് വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് താന്നു പോകും. അപ്പം അതുകൊണ്ട് അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഹുക്ക് കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എൻ ക്യാപ്പ് ഉപയോഗിച്ച് പൈപ്പിൻ്റെ മറ്റേ ഭാഗം നമുക്ക് നല്ലപോലെ അടക്കണം. ഇനി ഫ്ലോട്ടിൻ്റെ ഉള്ളിൽ വെള്ളം കയറാതെ ഇരിക്കുന്നതിനായിട്ട് നമ്മൾ സോൾവെൻ്റ് ഇട്ടിട്ട് ആ എൻ ക്യാപ്പ് കറക്റ്റായിട്ട് പശയിട്ട് ഒട്ടിക്കണം. ഇപ്പോൾ നമ്മുടെ ഫ്ലോട്ട് റെഡിയായി. ഇനി നമുക്ക് ടാങ്കിന് പുറത്തുള്ള ഭാഗം ഉണ്ടാക്കണം. അതിനായി 25 mm എൻ ക്യാപ്പ് എടുത്തിട്ട് ഒരു ഹോൾ ഇതേപോലെ ഡ്രില്ല് ഉപയോഗിച്ച് ഇടുക. എന്നിട്ട് 2-ാമത്തെ ഹുക്ക് എടുത്ത് അത് ഈ എൻ ക്യാപ്പിൻ്റെ പുറം ഭാഗത്ത് ടൈറ്റ് ചെയ്യുക. ഇത് ടാങ്കിൻ്റെ പുറത്ത് വരുന്ന ഭാഗമാണ്, അതുകൊണ്ട് വെറുതെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതിയാകും.
ഇനി 25 mm ടി നമ്മൾ എടുത്തിട്ട് അതിൽ ചെറിയൊരു 25 mm പൈപ്പ് അതിൻ്റെ ഉള്ളിൽ കയറ്റുക. എന്നിട്ട് എൻക്യാപ്പ് വെച്ച് ആ ഭാഗം കറക്റ്റായിട്ട് അടക്കുക. ഇപ്പോൾ ടാങ്കിൻ്റെ പുറത്തുള്ള ഭാഗം തയ്യാറായി കഴിഞ്ഞു. ഈ കാണുന്നതാണ് ടാങ്കിൻ്റെ ഉള്ളിലുള്ള ഭാഗവും പുറത്തുള്ള ഭാഗവും ഇതാണ്. ഇനി നമുക്ക് ഫ്ലോട്ട് സെറ്റ് ചെയ്യാം. അതിനായി കയറ് പൈപ്പിൻ്റെ ഒരറ്റത്ത് നിന്ന് എടുത്തിട്ട് മറ്റേ അറ്റത്ത് എത്തിക്കണം. ഇതുപോലെ എത്തിച്ചാൽ മതി. എന്നിട്ട് കയറിൻ്റെ അറ്റം ഫ്ലോട്ടിൻ്റെ ഹുക്കിൽ കെട്ടുക. എന്നിട്ട് കയറിൻ്റെ അറ്റം ടാങ്കിൻ്റെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് മുറിച്ചെടുക്കണം. അത് പിന്നെ ചെയ്യാം നമുക്ക്. ഈ കാണുന്നതാണ് വാട്ടർ ടാങ്കിൻ്റെ ലെവൽ. ഏറ്റവും മുകളിലായിട്ട് കാണുന്ന വരെയാണ് ലോ ലെവൽ. രണ്ടാമത് മീഡിയം, ഏറ്റടിയിലാണ് ഫുൾ ലെവലായിട്ട് കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഫ്ലോട്ട് എടുത്ത് ടാങ്കിൻ്റെ വെള്ളത്തിലിട്ടു. ഇപ്പോൾ ടാങ്കിൽ വെള്ളം മുഴുവനായിട്ടുമുണ്ട്. ഇനി ടാങ്കിൻ്റെ മൂടി അടച്ചതിന് ശേഷം ടാങ്കിൻ്റെ ഹൈറ്റ് നോക്കിയിട്ട് നമുക്ക് കയറ് കട്ട് ചെയ്യാം. ഏകദേശം 1 meter ആണ് സാധാരണ ടാങ്കിൻ്റെ ഹൈറ്റ്. പിന്നെ കൂടുതൽ ലിറ്റർ അളവുണ്ടെങ്കിൽ നമുക്ക് 1.5 meter ടാങ്കിൻ്റെ ഹൈറ്റ് ഉണ്ടാവും. നമ്മുടെ ടീ അപ്പോൾ ഇതേപോലെ നമ്മൾ കെട്ടി ഇടുക. വെള്ളം ഫുൾ ഉള്ളത് കൊണ്ടാണ് ടീ ഏറ്റവും അടിയിൽ വന്ന് നിൽക്കുന്നത്. വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നത് അനുസരിച്ച് അല്ലെങ്കിൽ ടാങ്കിലെ വെള്ളം തീരുന്നത് അനുസരിച്ച് ഈ ടീ മുകളിലേക്ക് പയ്യെ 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 പൊങ്ങി വരും. ഇത് നമ്മൾ വെള്ളം ഉപയോഗിച്ചതിന് ശേഷം അടുത്ത ദിവസമാണ്. അപ്പോൾ നമ്മൾ ടാങ്കിലെ പകുതി വെള്ളം ഉപയോഗിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് ടീ ടാങ്കിൻ്റെ മധ്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി ടാങ്കിൻ്റെ ഉള്ളിൽ എത്രത്തോളം വെള്ളമുണ്ടെന്ന് നമുക്ക് ടാങ്കിൻ്റെ അടപ്പ് പൊക്കി നോക്കണം. ഇപ്പോൾ കറക്റ്റ് പകുതി ഭാഗമാണ് വെള്ളം ഉള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വർക്കിംഗ് മെത്തേഡ്. ഇത് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തു നോക്കുക. വെള്ളം ടാങ്കിൽ തീർന്നു കഴിഞ്ഞാൽ ടീ ടാങ്കിൻ്റെ ഏറ്റവും മുകളിൽ പോയി നിൽക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ വാട്ടർ ലെവൽ വ്യൂവർ വർക്കിംഗ് മെത്തേഡ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നമുക്ക് താഴത്ത് നിന്നുകൊണ്ട് തന്നെ നമുക്ക് വാട്ടർ ടാങ്കിൻ്റെ വെള്ളത്തിൻ്റെ ലെവൽ നമുക്ക് എപ്പോഴും അറിയാൻ പറ്റും. ഈ കാണുന്നത് വേറൊരു വാട്ടർ ലെവൽ വ്യൂവർ ആണ്. ഇതിൽ വെള്ളം ഏകദേശം തീരാറായി. 1/4 നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.